Double Horse Instant Sadhya Palada Paisa Mix. Double Horse Presents Vishuruji. അപ്പം നമ്മളുടെ ഷെഫ് നേരത്തെ പറഞ്ഞ പോലെ ഉണ്ണിയപ്പത്തിന്റെ പ്രിപ്പറേഷനിലേക്ക് കടക്കാൻ പോവാണ്. അതിനു മുമ്പ് ആദ്യമായിട്ട് ചോദിക്കാല്ലേ ഷെഫ്, എന്തൊക്കെയാണ് നമുക്ക് കാര്യമായിട്ട് വേണ്ട ഇൻഗ്രീഡിയൻസ്? കുറേ നേരം കാത്തുനിൽക്കുന്നല്ലേ? അതെ, സത്യം പറഞ്ഞാൽ വിശന്നിട്ട് ഒരു ബഗ്ഗി ആയിട്ടിരിക്കുകയാണ്. പ്രോമിസ് എന്തായാലും ഉണ്ടാക്കി തരണം. അതാണ് സ്പെഷ്യൽ ആയിട്ടുള്ള ഉണ്ണിയപ്പാണ് പ്രതീക്ഷിക്കുന്നത്. അപ്പൊ സ്പെഷ്യൽ ആയിട്ടുള്ള ഉണ്ണിയപ്പത്തിന്റെ ഇൻഗ്രീഡിയൻസ് എന്തൊക്കെയാണ്? ഓതന്റിക് ആയിട്ട് തന്നെ ചെയ്യാം. പച്ചരി ഉണ്ടാവും, പിന്നെ പഴം ഉണ്ടാവും, അതേപോലെ തന്നെ നമ്മുടെ ജാഗിരി, ഈ മൂന്നും കൂടിയുള്ള മെയിൻ മിക്സാണ്. അപ്പോൾ ഇതിൻ്റെ പ്രോസസ്സിലേക്ക് പോകല്ലേ? ഇത് പിന്നെ ഒരു 6 മണിക്കൂറോളം സോക്ക് ചെയ്ത പച്ചരിയാണ് ഇത് മിക്സിയിലേക്ക് തരക്കാം. ജസ്റ്റ് ഒന്ന് അടിച്ചെടുക്കാം. അതായത് ഏറ്റവും ആദ്യം ഉണ്ണിയപ്പം ഉണ്ടാക്കിയത് എപ്പോഴായിരിക്കും? നന്ന പേസ്റ്റ് ആവരുത്. അപ്പൊ നമുക്ക് പിന്നെ ഒരു ചെറിയ കൈ കൊണ്ട് തൊടുമ്പോഴ് ഒരു തരിതരിപ്പ് വേണം. കുക്കിംഗ് എന്തൊക്കെയോ അബദ്ധം പറ്റിയെന്ന് പറഞ്ഞില്ലേ, ഞാൻ അബദ്ധം പറ്റാതിരിക്കാനുള്ളൊരു കാരണം പറഞ്ഞുതരാം. ഡബിൾ ഹോസിൻ്റെ ജാഗ്രി യൂസ് ചെയ്ത് കഴിഞ്ഞാൽ ഇതിൽ ടണൽ ഡ്രൈയിങ് പ്രോസസ്സ് എന്നുള്ള ഒരു പ്രോസസ്സുണ്ട് ഇതിൽ. അതുകൊണ്ട് കട്ട പിടിക്കില്ല. മറ്റുള്ള ശർക്കരയായിട്ട് കമ്പയർ ചെയ്യുമ്പോൾ ഇത് കട്ട പിടിക്കാൻ ചാൻസസ് വളരെ കുറവാണ്. അതേപോലെ തന്നെ ഇത് പെട്ടെന്ന് നമുക്ക് മെൽട്ടാവും. അതുപോലെ തന്നെ ഷുഗറിനേക്കാളും നല്ല ടേസ്റ്റും ആണ് ഈ സാധനം. ഓക്കേ, അപ്പൊ എനിക്ക് അബദ്ധം പറ്റിയത് ചിലപ്പോൾ മര്യാദ പ്രോപ്പർ ശർക്കര ചിലപ്പോൾ ഇട്ടുണ്ടാവില്ല. ഓക്കേ ഓക്കേ, അപ്പൊ ഇത് കറക്റ്റ് ആയിട്ടുള്ള ഒരു എമൗണ്ടിൽ നമുക്ക് എടുത്ത് പെട്ടെന്ന് മെൽട്ടാവും ചെയ്യും. നമ്മൾ ഇതിനെ എങ്ങനെ വെള്ളമൊക്കെ എങ്ങനെ എടുക്കാതെ? വെള്ളം ഇതിന്റെ പ്രൊപ്പോർഷൻ ഉണ്ട്. ഓക്കേ, അപ്പൊ ആ പ്രൊപ്പോർഷൻ നമുക്ക് ഇപ്പം അളവിന് കണക്കാക്കിയതാണെങ്കിൽ അല്ലെങ്കിൽ പൗഡറിന് കണക്കാക്കിയുള്ള വെള്ളം കറക്റ്റ് ഒഴിച്ചു കൊടുക്കാം. ഇത് മെൽട്ട് ആയി കഴിഞ്ഞ് നമുക്ക് നമ്മുടെ ഈ ബാറ്ററിലേക്ക് ഇത് മിക്സ് ചെയ്യാം. അതോടെ ഏകദേശം നമ്മുടെ പ്രോസസ്സിംഗ് ആയി. മെയിൻ 3 ഇൻഗ്രീഡിയന്റ് അതിലായി. ഇനി അതിലേക്ക് ഒഴിക്കാം. ഞാൻ സഹായിക്കണോ ചെറുതായിട്ട്? അതൊന്ന് മിക്സ് ചെയ്തു. കോക്കനട്ട് ഇടാണ്. ഓക്കേ, വറുത്തെടുത്ത കോക്കനട്ട്. ലാസ്റ്റ് ആ ഒരു ക്രിസ്പി ടച്ച് കിട്ടാൻ വേണ്ടി. അതേപോലെ തന്നെ ബ്ലാക്ക് എള്ള്, പിന്നെ കുറച്ച് ഉപ്പ്, ഇത്രയേ ഉള്ളൂ. അപ്പോ നമ്മുടെ മിക്സ് റെഡിയായി. അപ്പോ ഇതിന് ഗീ അങ്ങനെ ഓയിൽ അങ്ങനെ എന്തെങ്കിലും? ഗീ അല്ല, നമ്മൾ വെളിച്ചെണ്ണയാണ് ഇപ്പോ യൂസ് ചെയ്യുന്നത്. നോർമലി ഗീ വേണമെങ്കിൽ ഗീ യൂസ് ചെയ്യാം. അപ്പോൾ കുറച്ചും കൂടെ ടേസ്റ്റ്. ഗീ യൂസ് ചെയ്യേണ്ടവർക്ക് ഗീ യൂസ് ചെയ്യുക, അതാണ് കുറച്ചും കൂടെ ബെറ്റർ എന്നാണ് ഷെഫ് പറയുന്നത്. പിന്നെ നമ്മൾ ഇവിടെ വെളിച്ചെണ്ണ എടുത്തു. അപ്പോൾ വെളിച്ചെണ്ണ ഇത് മുഴുവനായിട്ട് ഫുള്ളായി നിറയുന്ന വിധത്തിലേക്ക് വേണം ഒഴിക്കാൻ. ഇത് എത്ര എണ്ണം കഴിക്കും ഉണ്ടാക്കി കഴിഞ്ഞാൽ? അങ്ങനെയൊക്കെ ചോദിച്ചാൽ പറച്ചിലായിട്ടാ തോന്നുന്നു മുഴുവൻ ഞാൻ അങ്ങോട്ട് തീർക്കും. പക്ഷെ ഒറ്റ ഒന്നെ കഴിച്ച ഭാഗ്യതാണ് അവസ്ഥ. കാണാനുള്ള തടിയൊക്കെ ഉള്ളു, പക്ഷെ ഒന്നും കഴിക്കൂല. മെയിൻ പ്രിപ്പറേഷനിലേക്ക് കടക്കാൻ പോവാണ്. കാത്തിരുന്ന് കാത്തിരുന്ന് എനിക്ക് മതിയായി. അവസാനം ഞാൻ ഉണ്ടാവും നല്ല ചൂടായി തിളച്ചു വരണമെന്നുണ്ടാവും. അങ്ങനെ നീണ്ട നേരത്തെ കാത്തിരിപ്പിന് ശേഷം എണ്ണ ചൂടായിട്ടുണ്ട്. ചൂടായിട്ട് ഇത് ഒഴിച്ച് കഴിഞ്ഞാട് പൊട്ടി തെറിക്കോ? അല്ല, അങ്ങനല്ല, ഒന്ന് ഫ്ലെയിം ഒന്ന് കുറക്കണം. ഓക്കെ, കുറക്കി. ഞാൻ കുറച്ച് ട്രൈ ചെയ്തോക്കട്ടെ. കോളാക്കി തരോ? ഇല്ല, ഒറ്റൊന്ന് മാത്രം. അല്ല, ഇട്ടോ, കുഴപ്പമൊന്നുമില്ല. പൊട്ടി തെറിക്കൂലല്ലേ? ഇല്ല, കറക്റ്റ് സെന്റർ ചെയ്ത് ഒഴിച്ചാൽ മതി. ഓക്കെ, കൂടുതലാവണ്ടേ ഉള്ളൂ. മതിയോ? സൈഡിലേക്ക് പോകുന്നുണ്ട്. അങ്ങനെ ഞാൻ ഉണ്ണിയപ്പം ഉണ്ടാക്കാൻ കുറച്ചുകൂടെ പഠിച്ചു. യൂഷ്വലി ഉണ്ണിയപ്പത്തിൽ മറ്റേ വലിയ പഴം എടുക്കുക, നേന്ത്രപ്പഴം ഇല്ല. എന്തുകൊണ്ടെന്ന് പറഞ്ഞാല് ഈ മൈസൂർ പഴത്തില് ചെറിയൊരു പുളിപ്പുണ്ട്. അപ്പൊ ആ പുളിപ്പാണ് നമ്മുടെ ഇതിനെ ഈ പഴമാണ് ഏറ്റവും നല്ലത്. ഈ അഥവാ ഈ മൈസൂർ പഴം കിട്ടിയിട്ടില്ലെങ്കിൽ നമ്മുടെ കേരള റോബസ്റ്റ് അതാണ് പൊതുവേ. നേന്ത്രപ്പഴം ഉപയോഗിച്ചുകൂടെ അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ? ഉപയോഗിച്ചാൽ ആ റിസൾട്ട് കിട്ടുമെന്നുള്ളത് എനിക്കറിയില്ല. പൊതുവേ ചാൻസസ് കുറവാണ്.
കുറേയും കൂടി ഇതാണ് നല്ലത് അല്ലേ? അതെ അതെ, ഇപ്പൊ ആയി വരുന്നുണ്ട്. ചിലതാണ് ഷേപ്പാണ്. കാത്തിരുന്ന് കാത്തിരുന്ന് അവസാനം എനിക്ക് മതിയായി എന്ന് ഞാൻ പറയുന്നില്ല. അങ്ങനെ വെച്ച് കഴിഞ്ഞാൽ ചൂടായിട്ട് വായ പൊള്ളിക്കാൻ എനിക്ക് താല്പര്യമില്ല. എന്നാലും ഇത്ര നേരം കാത്തിരുന്നതല്ലേ, അതുകൊണ്ട് ഉറപ്പായിട്ട് കഴിച്ചു പോകുന്നതായിരിക്കും. ഇങ്ങനെ കാത്തിരിപ്പിനൊടുവിൽ ഉണ്ണിയപ്പ എന്നെ തേടി വരുന്നുണ്ട്. പേരുണ്ട്, അത് എന്താണ്, എപ്പോഴാണ്, എങ്ങനെയാണ് എന്നുള്ളത് മനസ്സിലാവുള്ളൂ. വേഗം കിട്ടിയെന്ന് അത്രയും നന്നായിരുന്നു. ഇപ്പം ഏകദേശം നേരത്തെ പറഞ്ഞ പോലെ തന്നെ ലൈറ്റ് ബ്രൗൺ ഷെയ്ഡല്ല, കുറച്ച് അത്യാവശ്യം ഒരു ബ്രൗൺ ഷെയ്ഡ് വന്നിട്ടുണ്ട്. ഇതാണ് പെർഫെക്റ്റ് കളർ എന്നാണ് ഷെഫ് പറഞ്ഞത്. ഇപ്പം കഴിക്കൂല കേട്ടോ, ചൂടാറിയിട്ടേ കഴിക്കൂലേ. ചൂടാറിന് വരെ കാത്തിരിക്കാനും പറ്റുന്നില്ല. എന്നാലും കാത്തിരുന്നല്ലേ പറ്റുള്ളൂ, അല്ലെങ്കിൽ വായ പൊള്ളി എന്ത് ചെയ്യാനല്ലേ. അതാ ഉണ്ണിയപ്പനെ മാടി മാടി വിളിച്ചോണ്ട് നിൽക്കുക, അവൻ തുറന്ന് കഴിക്കുന്നത്. പക്ഷെ ചൂട് കാരണം കഴിക്കാൻ പറ്റുന്നില്ല. ചൂടാണ് കേട്ടോ, ചൂടാറട്ട്. അതുകൊണ്ടാണ് അത് പൊളിഞ്ഞു തരാത്തത്. പെർഫെക്റ്റ് മിക്സ്ചറും പെർഫെക്റ്റ് ബ്ലെൻഡും അതേപോലെ തന്നെ പെർഫെക്റ്റ് ടെക്സ്ചറായിട്ടൊരു ഉണ്ണിയപ്പ എനിക്ക് കിട്ടിയിട്ടുണ്ട്. ഷെയ്പ്പ് പിന്നെ എങ്ങനെയായി പോയതായിരുന്നു നോക്കേണ്ടത്, ഞാൻ ഉണ്ടാക്കിയതുകൊണ്ടാണെന്ന് ഞാൻ ആദ്യമേ തന്നെ അങ്ങോട്ട് പറയട്ടെ. ഓക്കെ, അപ്പോഴേക്കും അടുത്ത സെറ്റ് വന്നു. ഇനി ഇത് കഴിച്ചിട്ട് ഞാൻ എൻ്റെ അഭിപ്രായം ഒന്നും കൂടെ പറയാം. ചൂടാണ്, എന്നാലും കാര്യമാക്കുന്നില്ല. ഉള്ളിലാണെങ്കിലും അതെ, പെർഫെക്റ്റ്ലി കുക്കായിട്ടുണ്ട്. ഇതിൽ നിന്ന് ഞാനൊരു സത്യം മനസ്സിലാക്കി, വേറൊന്നല്ല, എനിക്ക് പറ്റിയ അബദ്ധം ഞാൻ ഇത് വെച്ചിന് മാറ്റിയെടുക്കാൻ പോവാണ്. കാരണം നമ്മളുടെ ഡബിൾ ഹോസിൻ്റെ ജാഗറി കൊണ്ട് പെർഫെക്റ്റ് ആയിട്ടുള്ളൊരു മിക്സ് തന്നെ എനിക്ക് ഇതിനകത്തു നിന്ന് കിട്ടി. അതേപോലെ തന്നെ അത് കുക്കായി വന്നപ്പോഴും മധുരവും പാകം എല്ലാം കറക്റ്റായിരുന്നു. അതുകൊണ്ട് തന്നെ ഷെഫ് താങ്ക് യു, നല്ലൊരു അപ്പം തന്നെയാണ് എനിക്ക് ഉണ്ടാക്കി തന്നത്. അതുകൊണ്ട് തന്നെ അത് മുഴുവൻ ഞാൻ കഴിക്കുകയാണ്, വേണോന്ന് ചോദിക്കുന്നില്ല. ഇതിൻ്റെ ടെക്സ്ചർ നോക്കുകയാണെങ്കിലും അതെ, പുറത്താണെങ്കിലും അതെ, അകത്താണെങ്കിലും അതെ, പെർഫെക്റ്റായിട്ട് വന്നിട്ടുണ്ട്. കുക്ക് ചെയ്തും വന്നിട്ടുണ്ട്. നേരത്തെ ഷെഫ് പറഞ്ഞ പോലെ തന്നെ നമ്മൾ ആ സ്പൂൺ വെച്ച് കുത്തി നോക്കുമ്പോഴും കറക്റ്റായിട്ട് കിട്ടിയിട്ടുണ്ട്. അപ്പം അതുകൊണ്ട് ഇതായിരുന്നു ഇന്നത്തെ എൻ്റെ പെർഫെക്റ്റ് ഉണ്ണിയപ്പം. ഇതിൽ ചെറിയൊരു പങ്ക് എനിക്കും ഉണ്ട്, മിക്സിയിൽ അടിച്ചതിൻ്റെ ഒരു പങ്കുണ്ട്. അതുകൊണ്ട് തന്നെ ഞാനൊരു ഉണ്ണിയപ്പം ഭയങ്കര പെർഫെക്റ്റ് ആയിട്ട് പ്രിപ്പയർ ചെയ്തിട്ടുണ്ട്. ഇനി ഇത് കഴിച്ചും കൂടെ നോക്കിയിട്ട് ഞാൻ അഭിപ്രായം പറഞ്ഞല്ലോ, അതും അങ്ങനെ തന്നെ എല്ലാം കൊണ്ടും സെറ്റായിട്ടൊരു ഉണ്ണിയപ്പം നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഡബിൾ ഹോസ് പ്രസൻസ് വിശ്വരുചിയിൽ ഇത്ര മനോഹരമായ ഒരു ഉണ്ണിയപ്പം ഉണ്ടാക്കി തന്ന ഷെഫിന് ഞങ്ങളുടെ പ്രത്യേകം പ്രത്യേകം താങ്ക് യു. പിന്നെ വിശന്ന് വലിഞ്ഞിരുന്ന എനിക്ക് ഇത്രയും നല്ലൊരു ഉണ്ണിയപ്പം ഉണ്ടാക്കി തന്ന എന്തായാലും എന്നെ സന്തോഷിപ്പിച്ചു. എൻ്റെ വിശപ്പ് ഏറെക്കുറെ മാറി. അതുകൊണ്ട് ഷെഫിന് ഡബിൾ ഹോസിൻ്റെ വക ഒരു സ്പെഷ്യൽ ഗിഫ്റ്റ് ആംപർ ഉണ്ട്. താങ്ക് യു ഷെഫ്. പിന്നെ ഇതിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളുടെ കേരള സ്റ്റൈൽ ഒത്തൻറ്റിക് പിക്കിൾസ് ആണ് ഇതിനകത്തുള്ളത്. ഇത്രയും വെറൈറ്റി ഓഫ് പിക്കിൾസ് ആണ് നമുക്ക് ഇതിനകത്ത് കിട്ടിയിട്ടുള്ളത്. സോ ഇത്രയും സ്പെഷ്യൽ ആയിട്ടുള്ള ഉണ്ണിയപ്പം തന്ന ഷെഫിന് ഞങ്ങൾ ഇത്ര സ്പെഷ്യൽ ആയിട്ടൊരു ഗിഫ്റ്റിംഗിൽ തരുന്നത്. സോ ഡബിൾ ഹോസിൻ്റെ വകളൊരു സ്മോൾ ഗിഫ്റ്റ് ആംപർ ആണ്. പിന്നെ നമ്മളുടെ വിശ്വരുചി ഇത്രയും സ്പെഷ്യൽ ആക്കി തന്നതിന്, ഇത്രയും മനോഹരമായ ഉണ്ണിയപ്പം തന്ന് ഈ ഒരു റെസിപ്പി നമുക്ക് ഷെയർ ചെയ്തതിന് ഷെഫിൻ്റെ അടുത്ത് പ്രത്യേകം വീണ്ടും വീണ്ടും നന്ദി ഞങ്ങൾ പറയുകയാണ്. അതേപോലെ തന്നെ എല്ലാവരുടെ വീട്ടിലും വിഷുവിന് ഈ ഒരു ഐറ്റം പ്രധാനമായിട്ട് സദ്യയിൽ അവിടെ ഇലയിൽ ഇരിക്കട്ടെ എന്ന് ഞാനും പറയുന്നു. അപ്പോൾ എനിവേയ്സ് താങ്ക് യു സോ മച്ച്. Thank you.